മരം വീണത് മണ്ണിനടിയിൽ വെള്ളം ഉണ്ടെന്നുള്ളതിന്റെ തെളിവാ. അത് ശുഭലക്ഷണമാണെന്ന് വേദപുസ്തകത്തിലുണ്ട്. വൃക്ഷങ്ങളുടെ വെള്ളമല്ലേ മനുഷ്യനെടുക്കാൻ പോകുന്നത്, അതിന്റെ പ്രതിഷേധമാ. ഒന്നും പറയണ്ട, സാക്ഷാത് ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാൽ പോലും ഇനി ഈ നാട്ടിൽ ഞാൻ നിൽക്കത്തില്ല. അവൾ ഒരുത്തിയില്ലായിരുന്നു, അപ്പൊ തന്നെ രക്ഷപ്പെടാമായിരുന്നു. എവിടെ രക്ഷപ്പെടാൻ? എങ്ങോട്ട് രക്ഷപ്പെടാൻ? ആരോ എന്നെ പിടിച്ചു നിർത്തേ മണ്ണില്. ആര്? എന്താപ്പാ? ഒന്നുമില്ല. ഞാൻ ആ കിണർ പണിക്ക് പോയത് അപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതന്നെയാ കാര്യം. നിന്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാ ഇവിടെ ആ കിണർ കുത്താൻ രാജമാണിക്യത്തിന്റെ കൂടെ ഞാൻ നിന്നു കൊടുത്തത്. സ്വപ്നഭൂമിയിലെ മണ്ണ് വെറും ചതൽപ്പുറ്റ് പോലാ മോളെ. അതുകൊണ്ടാ വില തീരാത്ത മരുന്നേടുകളൊക്കെ ഇവിടെ ഉണ്ടാവുന്നത്. അവിടെ കുത്തിയിളക്കിയ ഇന്നല്ലെങ്കിൽ നാളെ ആ മണ്ണിടിയും. മടിയോടെയാണ് ഞാൻ സമ്മതിച്ചതെങ്കിലും ആ അപകടത്തിലേക്ക് നീ സ്വയം നടന്നു കയറിയപ്പോ നീ അല്ലാതെ അപ്പാക്കാരാ മോളെ. അപ്പ വിചാരിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. ഈ സ്വപ്നഭൂമി നമുക്ക് കൈവിട്ട് പോരുതെന്ന് അപ്പായ്ക്കും ആഗ്രഹമല്ലേ? പിറന്നു വീണ ഇടമല്ലെങ്കിലും ഈ മണ്ണിന്റെ ജീവനാ. എന്തൊക്കെ വന്നാലും ഞാൻ ഇവിടം വിടില്ല. അപ്പ നോക്കിയോ, ആ കിണർ കുത്തി കഴിയുമ്പോ സൈരന്ദ്രി നദി ഇങ്ങോട്ട് ഒഴുകും. നമുക്ക് വെള്ളം കിട്ടും അപ്പ, നമുക്ക് വെള്ളം കിട്ടും. ആലോചിച്ചതൊക്കെ മതി എന്ന് പറഞ്ഞ വാസോണ്ട. എനിക്കിപ്പോ എന്റെ വീട്ടിൽ പോണം. വാസോണല്ലേ കൃഷ്ണവാ എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ എത്തിച്ചത്. എനിക്ക് എന്റെ അമ്മയെ കാണണം. വാടാ, സമയം കളയാൻ നമുക്ക് എങ്ങനെയെങ്കിലും പുറത്തിയാടാം. ഒരു കാര്യം ചെയ്യേ, നിങ്ങളെല്ലാവരും കൂടി രക്ഷപ്പെട്ടോ, ഞാൻ വരുന്നില്ല. എന്റെ കാര്യത്തെക്കുറിച്ച് അതും ഇതൊന്നും ചിന്തിക്കണ്ട. അമ്മയുടെ അടുത്ത് എന്ന ആവശ്യമില്ലാത്തൊന്നും പറയും വേണ്ട. നിങ്ങൾ പൊക്കോ. അങ്ങനെ പറഞ്ഞ പറ്റത്തില്ല, നീ കൂടെ വരണം. നീ ഇല്ല ഞങ്ങൾ എങ്ങനെ പോവാ? ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ കണ്ടിട്ടില്ല എൻ്റെ അച്ഛനെ. എനിക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പ് മരിച്ചതാ അച്ഛൻ. പക്ഷേ ഇവിടെ ഈ സ്വപ്നഭൂമിയില് ഞാൻ എൻ്റെ അച്ഛൻ്റെ മണം അറിയുന്നു, സ്വരം കേൾക്കുന്നു. അച്ഛൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ട്, എന്നെ കാക്കാൻ. നിങ്ങൾ പൊക്കോ, ഈ മണ്ണ് വിട്ട് ഞാൻ വരില്ല. മനസ്സിൽ വളർന്നു പൂത്ത ചെമ്മരുത് കടപുഴകും നിമിഷം, മലർത്താകും ഭൂതഗണദാഹനാവിലടിയാടിയുറഞ്ഞ ദിനം. ഇനി എന്നാണെന്നാണൊരു ശുഭസുദിനം കുളിരുറവയായി നുരയും കരയിൽ തേൻ തൂകുവാൻ ചെങ്കൂനിയം പാടിത്തളരുന്നു ഞങ്ങൾ മലവാഴും ജന്മങ്ങൾ. തപ്പും തട്ടി തകതിവിധോം, തപ്പും തട്ടി തകതിവിധോം. മനസ്സിൽ വളർന്നു പൂത്ത ചെമ്മരുത് കടപുഴകും നിമിഷം, മലതാകും ഭൂതഗണദാഹനാവിലടിയാടിയുറഞ്ഞ ദിനം. വട്ടം കെട്ടും വൈദ്യരെങ്കിലും നോറ്റാനാകുന്നില്ലതായേ. സോമാജി വട്ടം കെട്ടും വൈദ്യരെങ്കിലും നോറ്റാനാകുന്നില്ലതായേ. അമരീ കബരീ കതിരാംബരി അരുളണേ വരമുന്നടി
അടിയാനു നീ അടിവെച്ച് നാടി പാടാമേ ഈ കൂട്ടങ്ങൾ വീരും ഇടമറയും കളി തുടരാം തപ്പും തട്ടി തകതിമിതോ തപ്പും തട്ടി തകതിമിതോ രാതിനി പണ്ടരപ്പടയും തുടച്ചിലമ്പും വേരുന്നി പായുന്നിതാ ചൂതാട്ടത്താലം പോലിടയും മനസ്സിനുള്ളിൽ ചൂടേറി പോകുന്നുണ്ടുയിരേ ഇരുവെട്ടുന്നാം തന്നിൽ ചിറകുടിയും ചെറുകിളികൾ ഞങ്ങൾ കിടന്നെരുങ്ങി നോവിൻ കടം കൊരുങ്ങി സൈരന്ധിച്ചോരച്ചാലും ശൂന്യമായ നാൾ ചങ്കെല്ലാം വാടിപ്പോയെന്നായേ സൈരം വിളിച്ചോലച്ചാലും ശൂന്യമായ നാൾ കണ്ടെല്ലാം വാടിപ്പോയ നായേ ഉരുകുന്നിളകുന്നിടനെഞ്ചുകൾ ചൊരിയണേ കുടിനീരുടനിന്നിനി അതിനായി നാടി പാടാമേ ജന്മങ്ങൾ കനിയും കിണറുറവിൽ കരളുരുകും മനസ്സിൽ വളർന്നു പൂത്ത ചെമ്മരുത് കടപുഴകും നിമിഷം മല താങ്ങും ഭൂതഗണദാഹനാവിളകിൽ ആടിയുറഞ്ഞ ദിനം ഇനി എന്നാണെന്നാണൊരു ശുഭസുദിനം കുളിരുറവയായി നുരയും കരളറയിൽ തേൻ തൂകുവാൻ ചെങ്കോണിയമ്മേ പാടിത്തരുന്നു ഞങ്ങൾ മറവാഴും ജന്മങ്ങൾ തപ്പും തട്ടി തകതിമിതോ തപ്പും തട്ടി തകതിമിതോ തപ്പും തട്ടി തകതിമിതോ തപ്പും തട്ടി തകതിമിതോ നീയൊക്കെ ആരാ ഇവരെ ദേഹത്തോടാൻ? നീയൊന്നും പറഞ്ഞുറപ്പിച്ചിട്ട് കൊണ്ടുവന്നല്ലോ ഇവരെ, ആണോ? അവരവരുടെ ഇഷ്ടത്തിന് വന്നു, ഇഷ്ടത്തിന് പോവും. തല്ലിച്ചടയ്ക്കാനും തടഞ്ഞു വെക്കാനും നിങ്ങൾക്ക് എന്താ അവകാശം? പറഞ്ഞുറപ്പിച്ച് ചാകാൻ കൊണ്ടൊന്നും ഒരുത്ത കിടപ്പുണ്ടായിരുന്നില്ല അവിടെ. കരാർ ഉറപ്പിച്ചത് ഞാനുമായിട്ടല്ലേ, ഇവരുമായിട്ടല്ലോ. കാശിട്ട് തന്നത് ഈ കൈകളിലേക്കല്ലേ, ഈ കൈകളിലേക്ക്. ഈ കൈ കൊണ്ട് ഞാൻ കുഴിക്കും സ്വപ്ന ഭൂമിയിൽ ഒരു കിണറ്. ദൈവത്തെക്കാളും ഞാൻ സ്നേഹിക്കുന്ന എന്റെ അമ്മയാണ് സത്യം. നിങ്ങൾ ഇനി കുഴിക്കേണ്ടെന്ന് പറഞ്ഞാലും ഞാനത് കുഴിച്ചിരിക്കും. ഇനിയിപ്പോ ലോകത്തിലത്തെ കൂലി ചോദിച്ചു എന്നുള്ള വിഷമം വേണ്ട. ഒരു കോല് ഒഴിക്കാൻ 25 രൂപ മതി ഈ കില്ലാടിക്ക്. വെറും 25 രൂപ പോരെ? കൂടുതൽ സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ചോറും കൊടുത്താ കഴിച്ചോളാം. പക്ഷേ ഒന്നും ചെയ്യാത്ത ഇവരെ പിടിച്ച് ദ്രോഹിച്ച് തടിമെടുക്കും തിണ്ണമെടുക്കും കാട്ടണ്ട. പ്രദീപേ, വാസുണ്ണ, നീ ഒരു ധൈര്യമായിട്ട് പൊക്കോ. നിങ്ങളെ ആരും ഇവിടെ ഒന്നും ചെയ്യില്ല. മാറ്, വഴി മാറി കൊടുക്കാൻ. പൊക്കോ പൊക്കോ പൊക്കോ. ക്ഷമിക്കും പോലെ, ഇപ്പോഴാണ് നിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത്. നിന്നെ മാത്രം ചാകാനോടെ വിട്ടിട്ട് ഞങ്ങൾ പോകൂല. ഞങ്ങളുണ്ടോ കൂടെ? വാ നടക്ക് നടക്ക്.